ഈ വർഷത്തെ തൃശൂർ പൂരം ഉപേക്ഷിച്ചു. പൂരവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടികളും ഇത്തവണ ഉണ്ടാകില്ല. പൂരം ഉപേക്ഷിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. ക്ഷേത്രത്തിനുള്ളിൽ 5 പേരുള്ള ചടങ്ങ് മാത്രം നടത്താനാണ് തീരുമാനം. ായിട്ടുള്ള തൃശൂർ പൂരം, അതോടനുബന്ധിച്ച് നടക്കുന്ന എക്സിബിഷൻ, രാജ്യത്ത് നടക്കുന്ന ലോക്ക്ഡൗണിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണത്തെ തൃശൂർ പൂരം എക്സിബിഷനും വേണ്ടെന്ന് വെച്ചിരിക്കുന്നതായി ഏകകണ്ഠമായി തീരുമാനിച്ച കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയും ഈ വർഷം വേണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്പലം അകത്ത് 5 പേര് ലോക്ക്ഡൗൺ നിയമത്തിന് അടിസ്ഥാനത്തിൽ 5 പേരുടെ ചടങ്ങ് മാമ്പലം അടച്ചിട്ട് ഭക്തരൊന്നുമില്ലാതെ ഇപ്പോൾ നടക്കുന്ന പോലെയുള്ള ശീവേലി പോലെയുള്ള പരിപാടികളുണ്ട്. ഇപ്പോൾ പല അമ്പലങ്ങളിലും അതിന് സമാനമായ രീതിയിൽ 5 പേര് മാത്രം അടങ്ങുന്ന ആളുകളെ പങ്കെടുക്കുന്നതുകൊണ്ടുള്ള അകത്തുള്ള പുരോഹിതന്മാർ, അതായത് പിന്നെ തിരുമേനിമാർ പങ്കെടുക്കുന്ന അടിയന്തരം മാത്രമാണ് നടക്കുക. കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും അഭിറാം ചേരുന്നുണ്ട്. അഭിറാം, അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി തൃശ്ശൂർ പൂരം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഈ തൃശ്ശൂർ പൂരം ഉപേക്ഷിക്കുന്നതിനൊപ്പം എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് മന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്? പ്രിയ പറഞ്ഞതുപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായാണ് തൃശ്ശൂർ പൂരം പൂർണ്ണമായും ഇത്തരത്തിൽ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ലോക്ക്ഡൌൺ 3 ദിവസം വരെ തുടർന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു തീരുമാനം എടുക്കാൻ ഇപ്പോൾ ഈ പൂരം സംഘാടകരും അതുകൂടാതെ തന്നെ സർക്കാരും സംയുക്തമായി ചേർന്ന യോഗത്തിൽ തീരുമാനമായത്. മന്ത്രിമാരായ എ സി മൊയ്തീനും സുനിൽകുമാറിന്റെയും സാന്നിധ്യത്തിൽ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ബോർഡ് ഭാരവാഹികളുമായാണ് ബന്ധപ്പെട്ട ചർച്ച നടത്തിയത്. ഈ ചർച്ചയിലാണ് നമുക്കറിയാം രാജ്യത്ത് ആഗമനം ഈ ലോക്ക്ഡൌൺ നിന്നുള്ള സാഹചര്യത്തിൽ ഇത്തരം ഒരു പൂരവുമായി മുന്നോട്ട് പോകണ്ട എന്നുള്ള തീരുമാനം ഈ യോഗത്തിൽ ഏകകണ്ഠമായി തന്നെയാണ് കൈക്കൊണ്ടത്. പൊതുതരത്തിലും ഈ ലോക്ക്ഡൌൺ ലംഘിക്കുന്നോ അല്ലെങ്കിൽ ലോക്ക്ഡൌണിന് വിരുദ്ധമായ ഒരു പ്രവർത്തനം തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നില്ല. എല്ലാ ദേവസ്വം ബോർഡും, അതായത് പാറമേക്കാവും തിരുവമ്പാടിയോടൊപ്പം തന്നെ കടകപ്പുഴ നിർത്തുന്ന എല്ലാ ദേവസ്വങ്ങളും കൃത്യമായി തന്നെ പറയുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ചടങ്ങുകൾ മാത്രമായി, അതായത് സാധാരണ നടക്കുന്ന എല്ലാ ചടങ്ങുകളും നടക്കും, പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ ആനയോ അല്ലെങ്കിൽ ഈ പറയുന്ന കടകപൂരങ്ങളോ കൊടിയേറ്റം അടക്കമുള്ള ഒരു മറ്റ് ചടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനോടൊപ്പം തന്നെ ലോക്ക്ഡൌൺ ലംഘിക്കാതിരിക്കാൻ 5 പേരിൽ കൂടുതൽ ഒരു ചടങ്ങും പാടില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. മെയ് 2 ഈ നേരത്തെ തന്നെ തൃശൂർ പൂരം നടക്കേണ്ടിയിരുന്നത്. ആദ്യഘട്ടത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരു പക്ഷേ പൂരം നടന്നിട്ടില്ല എന്നൊരു ആശങ്ക ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ലോക്ക്ഡൌൺ നീട്ടുകൂടി ചെയ്തപ്പോൾ തന്നെ കൃത്യമായി പൂരം നടക്കില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മെയ് 3 ലോക്ക്ഡൌൺ നീട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരും ദേവസ്വം ബോർഡ് ഭാരവാഹികളും യോഗം ചെയ്യുകയും ഏകകണ്ഠമായി പൂരം ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നടത്തേണ്ട ഇതൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഇതിന് മുമ്പ് പലതവണ കഴിഞ്ഞ 4 തവണകളിൽ ഈ പൂരം ചടങ്ങ് മാത്രമായി നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴാണ് അതിന്റെ ആന അടക്കമുള്ള കാര്യങ്ങൾ, കുടിയേറ്റം അടക്കമുള്ള കാര്യങ്ങൾ ആ ഘട്ടത്തിലാണ് നടന്നിട്ടുണ്ട്. മറ്റ് ചടങ്ങപൂരങ്ങൾ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ഗാന്ധിയുള്ള സമയത്തും അതുപോലെ തന്നെ ഈ 1957 വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായ സമയത്തും 1962 എക്സിബിഷനിൽ നിന്ന് ദേവസ്വങ്ങളെ ഒഴിവാക്കിയ ഒരു തർക്കത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നെ ചൈന 1964 ചൈന അതിന്റെ സമയത്തുമാണ് ഇത്തരം ഒരു രീതിയിൽ പൂരം നടത്തിയത്. പക്ഷേ അപ്പോഴെല്ലാം തന്നെ ഈ കൃത്യമായി ആന അടക്കമുള്ള കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അത്തരത്തിൽ ഒന്നും തന്നെ ഇല്ല. നമുക്കറിയാം ഈ കേരളത്തിന്റെ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ് തൃശൂർ പൂരം. അത്തരത്തിൽ ഏറെ ആളുകൾ ആഗ്രഹിക്കുന്ന, കാണാൻ എത്തുന്ന, വലിയ രീതിയിൽ പൂരത്തിന്റെ എല്ലാ തനിമയും ഉൾക്കൊള്ളുന്ന ഒരു പൂരമാണ് തൃശൂർ. പക്ഷേ ഈ ഘട്ടത്തിൽ ഈ നമുക്കറിയാം ഈ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാജ്യം വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം ഒട്ടും വെച്ചപ്പെടാൻ സംസ്ഥാന ജാഗ്രത പോകുന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു നീക്കം വേണ്ട എന്ന് തന്നെയാണ് സംഘാടകരുടെ ഏകകണ്ഠമായ തീരുമാനം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രത്യേകമായി പറയാൻ കഴിയും, ആനയോ മറ്റ് കടകപൂരങ്ങളോ കൊടിയേറ്റമോ സാധാരണ ഉണ്ടാകുന്ന ഒരു ചടങ്ങും തൃശ്ശൂർ പൂരത്തിൽ ഉണ്ടാകില്ല. തീർത്തും ഈ പൂരസമയത്ത് അമ്പലത്തിനുള്ളിൽ നടക്കുന്ന ചടങ്ങുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അതും കൃത്യമായി ലോക്ക്ഡൌൺ പാലിച്ചുകൊണ്ട് 5 പേർ മാത്രം, അതായത് 5-ൽ കൂടുതൽ ആൾ പോലും വരാതെ 5 പേർ മാത്രമായിരിക്കും ഈ ഇത്തരം ചടങ്ങുകളെല്ലാം തന്നെ നടത്തുക. അത്തരത്തിൽ കൃത്യമായി ലോക്ക്ഡൌണുമായി സഹകരിച്ചുകൊണ്ട് തൃശ്ശൂർ പൂരം വേണ്ട എന്ന് ഐക്യകണ്ഠമായി തന്നെ ഈ ഘട്ടത്തിൽ ദേവസ്വം ബോർഡും സർക്കാരും നടത്തിയ യോഗത്തിൽ ഏകകണ്ഠമായി തീരുമാനത്തിലെത്തുകയായിരുന്നു. പ്രിയ അഭിറാം, അതായത് ഇപ്പോൾ മറ്റ് ചടങ്ങുകളൊന്നുമില്ല, 5 പേർ മാത്രമാണ് ഈ ചടങ്ങുകൾ ഉണ്ടെങ്കിലും ഉള്ള ചടങ്ങുകളിൽ സംബന്ധിക്കാൻ പാടുള്ളൂ, ഒപ്പം തന്നെ ഭക്തജനങ്ങൾക്കും പ്രവേശനമില്ല എന്ന് പറയുന്നു. അതായത് ഈ 5 പേരെന്ന് പറയുന്നത് പ്രധാനമായും ഈ കർമ്മങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവരായിരിക്കുമല്ലോ. ഒപ്പം തന്നെ ഭക്തജനങ്ങൾക്ക് യാതൊരു രീതിയിലും ഈ സമയത്ത് അവിടേക്ക് എത്താൻ പാടില്ല. അവർക്ക് വേണ്ട എല്ലാ രീതിയിലുമുള്ള നിർദ്ദേശങ്ങളും ഇന്നത്തെ ഈ യോഗത്തിൽ നൽകിയിട്ടുണ്ടോ?
തീർച്ചയായും നമുക്കറിയാം മൂന്നാം തീയതി രാജ്യത്ത് ആക്രമണം ലോക്ഡൌൺ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും അനാവശ്യ കാര്യത്തിന് വീട്ടിലേക്ക് പുറത്തിറങ്ങാൻ പോലും ആരെയും അനുവദിക്കുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയെയും അതായത് ഈ അഞ്ചു പേർ എന്ന് പറയുമ്പോൾ പ്രധാനമായും അമ്പലത്തിലെ പൂജാരി ഉണ്ടാകും, ദേവസ്വം ബോർഡിന്റെ ഭാരവാഹി ഉണ്ടാകും. മൊത്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ക്ഷേത്രകാര്യമായി ബന്ധപ്പെട്ടവർ മാത്രമായിരിക്കും ഈ ഘട്ടത്തിൽ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുക. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ പോലും പ്രവേശിപ്പിക്കേണ്ടത് തന്നെയാണ് ഇന്ന് ചേർന്ന യോഗത്തിൽ ഐക്യകണ്ഠമായി ദേവസ്വം ബോർഡ് അടക്കമുള്ള ഒരിക്കലും തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു മൊത്തത്തിൽ പ്രവേശനം അനുവദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ ആൾക്കാർ ഇവിടേക്ക് എത്താൻ ശ്രമിച്ചേക്കാം, കൂടുതൽ ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാം. അതൊരു പക്ഷേ നമ്മൾ ഇത്രയും നാൾ ഈ കനത്ത ജാഗ്രതയെ തുടർന്ന് സംസ്ഥാനത്തും രാജ്യത്തും ഒരു വലിയ വിവാദത്തിന് കാരണമായി. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെയും പ്രവേശിപ്പിക്കേണ്ടത് തന്നെയാണ് ഏകകണ്ഠമായ ഒരു തീരുമാനം ദേവസ്വം ബോർഡിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ആരെയും പ്രവേശിപ്പിക്കുന്നുണ്ടാവില്ല. പ്രധാനമായും അഞ്ചു പേർ, അതായത് ക്ഷേത്രവുമായി അടുത്ത് ഉള്ള പൂജാരിയും അതുകൂടാതെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെടുന്ന അഞ്ചു പേർ മാത്രമായിരിക്കും ഈ ചടങ്ങുകളെല്ലാം തന്നെ നടത്തുക. നമുക്കറിയാം അഞ്ചു പേരിനപ്പുറത്തേക്ക് കൂട്ടം കൂടുന്നതിന് ലോക്ഡൌണിൽ വിലക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിലക്ക് ലംഘിക്കാതെ കൃത്യമായി ലോക്ഡൌണിന്റെ എല്ലാ മാർഗങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ടാകും ഇത്ര തൃശൂർ പൂരം ഉണ്ടാവുക. ഒരുപക്ഷെ ഒരു മാതൃകയാണ് നമുക്ക് പ്രത്യേകമായി പറയേണ്ട ഒരു കാരണം, ഓരോ വർഷം പൂരം കഴിയുമ്പോഴും അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പിലാണ് തൃശ്ശൂരും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഡിഫറൻറ്റുകളും. പക്ഷേ ഇത്തരത്തിൽ വലിയ വികാരത്തോടെയുള്ള പൂരത്തെ പോലും ഈ ഒരു ഘട്ടത്തിൽ കൃത്യമായി തന്നെ ലോക്ഡൌൺ അകത്ത് നിർത്തിക്കൊണ്ട് വലിയ രീതിയിൽ ജാഗ്രതകൾ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് ദേവസ്വം ബോർഡുകൾ. അത് കൃത്യമായി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. കാരണം ഒരു തരത്തിലും ആരും ഒരു പിടിവാശിയുമില്ല. എല്ലാവരും കൃത്യമായി പറയുന്നു ലോക്ഡൌൺ കൃത്യമായി നടപ്പിലാക്കണം, ആരും പുറത്തേക്ക് വരരുത്, ഭക്തങ്ങൾ ആരും തന്നെ ഇവിടേക്ക് വരേണ്ടതില്ല, ആർക്കും തന്നെ പ്രവേശനമില്ല എന്ന് ദേവസ്വം വ്യക്തമാക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിലും ലോക്ഡൌൺ ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് യോഗത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് അടക്കമുണ്ടായത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇക്കാര്യത്തിൽ വേറൊന്നും ചെയ്യേണ്ടി വന്നില്ല. കൃത്യമായി ദേവസ്വം ബോർഡ് ഉദ്ദേശിച്ച കണക്കിലെടുത്ത് കൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ഇക്കത്തിൽ ശ്രമിച്ചത്. മന്ത്രിമാരെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അവരെല്ലാം തന്നെ കൃത്യമായി ദേവസ്വം ബോർഡ് എന്താണോ പറയാനുള്ളത് അത് കൃത്യമായി കേട്ടുകൊണ്ട് വിശ്വാസികളുടെ എന്താണ് അവരുടെ അഭിപ്രായം എന്നുള്ളത് മാനിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുത്തത് എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തെ നമ്മൾ ഈ ഘട്ടത്തിൽ മാതൃകയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ പൂരത്തിന്റെ പെരുമയും പൂരത്തിന്റെ തനിമയും എല്ലാം തന്നെ ഏറെ പ്രശസ്തമാണ്. ഓരോ വർഷവും നമ്മൾ പൂരത്തിനുള്ള കാത്തിരിപ്പിലാണ് ഉണ്ടാവുക. പക്ഷേ ഈ ഘട്ടത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനം രാജ്യത്തിന്റെയും സംസ്ഥാനത്തിലെ എല്ലാം തന്നെ നിലനിൽപ്പാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പൂര സംഘാടക ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോയതും. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ലോക്ഡൌൺ നീട്ടുന്നതിന് മുമ്പ് തന്നെ ഇത്തരം ഒരു തീരുമാനം തന്നെയായിരുന്നു നമ്മളെല്ലാം തന്നെ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞതും. കാരണം ലോക്ഡൌൺ നീട്ടുന്നെങ്കിൽ കൂടിയും ഈ ഒരു പൂരത്തിനെത്തുന്ന ജനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വിദേശികൾ അടക്കമുള്ള ഉറക്കുന്ന ഒരു സ്ഥലമാണ് ഈ തൃശ്ശൂർ പൂരം. അത്തരം ഒരു സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ അത് വലിയ രോഗവ്യാപനത്തിന് കാരണമായേക്കാം എന്ന് അന്ന് തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിലാണ് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രധാനമന്ത്രി ലോക്ഡൌൺ നീട്ടുകയും ചെയ്തത്. ഈ ഘട്ടത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ലോക്ഡൌൺ പോകുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലും ഈ ഒരു നീക്കം പൂരവുമായി മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് സംഘാടകർ എല്ലാം തന്നെ നമ്മളോട് കഴിഞ്ഞ ദിവസം എല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂർ പൂരം ഉണ്ടാകില്ല. ഏകകണ്ഠമായി തന്നെ ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ നടത്തിയ ചർച്ചയിൽ തീരുമാനം വന്നിരിക്കുകയാണ്. ചടങ്ങുകൾ മാത്രം ആയിരിക്കും, മറ്റ് അനുബന്ധ ചടങ്ങുകളൊന്നും കാണില്ല. അഞ്ചു പേരടങ്ങുന്ന പ്രത്യേക ചടങ്ങുകൾ മാത്രമായി ചുരുക്കിക്കൊണ്ടായിരിക്കും ഇത്തവണത്തെ തൃശൂർ പൂരം നടക്കുക. ഭക്തജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവുകയില്ല. വിശദാംശങ്ങളാണ് അഭിറാം നൽകിയത്.